സിദ്ധായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലെ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്നിതി നാമിനെ നമസ്തേ സരസ്വതീ ദേവേ ഗൗരവാണി പ്രചാരിണി നിർവിശേഷാശൂന്യ പാദേ പാശ്ചാത്യദേശതാരിണി ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. കൃഷ്ണ ശ്രീ ഭാഗവത മന്ദിർ റെസ്പോൺ മംഗലാപുരത്തിന്റെ ഷോർട്ട് ഭാഗവത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും പ്രണാമ. ഹരേ കൃഷ്ണ. രണ്ടാഴ്ചയായി കണ്ടിട്ട്. അപ്പൊ ഇന്നിപ്പോ ഒരു പ്രശ്നമുണ്ട്, എനിക്ക് ഡൗൺലോഡ് ചെയ്യാൻ പറ്റിയിട്ടില്ല. നിങ്ങളുടെ മൊബൈലിൽ ഞാൻ എന്റെ സിസ്റ്റത്തിൽ ഡൗൺലോഡ് ചെയ്താലേ എനിക്ക് കാണിക്കാൻ പറ്റുള്ളൂ. ഡൗൺലോഡ് ആയില്ല. ഞാൻ നോക്കി കുറെ നേരം നോക്കിയപ്പോ എന്തോ ഡൗൺലോഡ് ആകുന്നില്ല. അപ്പൊ അതൊന്ന് നോക്കിക്കോളൂ. ഹരേ കൃഷ്ണ. നമുക്ക് ഇന്നിപ്പോ 9ാമത്തെ ശ്ലോകം. അതെ മാതാജി. ഹരേ കൃഷ്ണ. അപ്പൊ എല്ലാരും അവരവരുടെ മൊബൈലില് നോക്കിക്കോളൂ. ശ്ലോകം 9. ഓം നമോ ഭഗവതേ വാസുദേവായ. യത്തേജസാ നൃപശിരോഗ്രീം മഹന്മഖാർത്ഥം ആരോഹനജത്തവ ഗജായുധ സപ്തവീരഃ തേനാഹൃതാ പ്രഥമനാഥമഖായ ഭൂപം യത്മോചിതാത് അനയൻ ബലിം അബ്ധരേതേ. യത്തേജസാ നൃപശിരോ അംഘ്രിം മഹന്മഖാർത്ഥം ആരോഹനുജ തവ ഗജായുധ സത്വവീര്യഃ തേനാഹൃതാ പ്രഥമനാഥമഖായ ഭൂപം യത്മോചിതാത് അനയൻ ബലിമദ്ധരേതേ. ഒരുപാട് ഇങ്ങനെ വിഭജനം വരുന്നുണ്ട്. അപ്പൊ യത് തേജസ, അതാണ് യത് തേജസ നൃപശിരോ അംഘ്രിം അഹൻ മഖാർത്ഥം എന്നാണ്. ആര്യോ അനുജ തവ ഗജായുധ സത്വവീര്യഃ തേനാഹൃത പ്രഥമനാഥമഖായ ഭൂപം യത്മോചിത തത് അനയൻ ബലിം അധ്വരേത്തെ എന്നാണ്. ബലിം അധ്വരേത്തെ അങ്ങനെയാണ് വായിക്കേണ്ടത്. യത് തേജസാ നൃപശിരോ അംഘ്രിം മഹൻ മഖാർത്ഥം ആര്യോ അനുജ തവ ഗജായുധ സത്വവീര്യഃ തേന അഹൃത പ്രഥമനാഥമഖായ ഭൂപം യത്മോചിത തത് അനയൻ ബലിം അധ്വരേത്തെ. അങ്ങനെയാണ് വരുന്നത്. ആരെങ്കിലും വായിക്കുന്നെങ്കിൽ വായിച്ചോളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ. യത്തേജസാ നൃപശിരോഗ്രിമഹന്മഖാർത്ഥം ആര്യോനുജസ്തവ ഗജായുധ സത്വവീര്യഃ തേനാഹൃതാ പ്രമദനാഥമഖായ ഭൂപ യന്മോചിതാസ്തദനയൻ ബലിമധ്വരേതേ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പദാനുപദാർത്ഥം ശൈലപ്രഭുപാദർക്ക് ജയ്. യത് ആരുടെ, തേജസ പ്രഭാവത്താൽ, നൃപശിര അംഘ്രിം ആരുടെ പാദങ്ങളാണോ രാജാക്കന്മാരുടെ ശിരസുകളാൽ ആരാധിക്കപ്പെടുന്നത്, അവൻ അഹൻ വധിച്ചു, മഖ അർത്ഥം യജ്ഞത്തിനായി, ആര്യഹ ആദരണീയനായ, അനുജഹ അനുജൻ, തവ അങ്ങയുടെ, ഗജ അയുധ 10,000 ആനകൾ, സത്വവീര്യ ശക്തിമത്തായ അസ്തിത്വം, തേന ദേഹത്താൽ, ആഹൃത ശേഖരിച്ച, പ്രഥമനാഥ ഭൂത പ്രേതാദികളുടെ നാഥൻ, അതായത് മഹാഭൈരവൻ, മഖായ യജ്ഞത്തിനായി ഭൂപ രാജാക്കന്മാർ, യത് മോചിതാഹ ആരാലാണോ മോചിക്കപ്പെട്ടത്,
തത് അനയൻ അവരെല്ലാവരും കൊണ്ടുവന്നു ബലിം നികുതികൾ അധ്വരെ സമർപ്പിച്ചു തേ അങ്ങയുടെ. അപ്പൊ നമുക്കിവിടെ ഏതാണ് ഇപ്പൊ നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന ഏതാണ്? അർജുനൻ എവിടെ എത്തിയിട്ട് പറയുന്ന കാര്യമാണ്? ദ്വാരകയിൽ നിന്ന് തിരിച്ച് ഹസ്തിനപുരത്തിലെത്തിയപ്പോ യുധിഷ്ഠിരൻ എന്താണ് മുഖഭാവം കണ്ടിട്ട് അല്ലെ, മുഖം വാടിയിരിക്കുന്നത് കണ്ടിട്ട് ഒരുപാട് ചോദ്യങ്ങൾ ഇങ്ങനെ ചോദിച്ചു. അപ്പൊ പല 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 ചോദ്യങ്ങളാണ് ചോദിക്കുന്നത് അല്ലെ. ആദ്യം ഏതാണ് ദ്വാരകാവാസികളുടെ കാര്യം ചോദിച്ചു. പിന്നെന്താണ് അർജുനന്റെ തന്നെ കാര്യങ്ങൾ ചോദിച്ചു. എന്തുകൊണ്ടാണ് ഇത്രയും ദുഃഖം, നമ്മുടെ വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങൾ ചോദിക്കുന്നു. ആദ്യം ദ്വാരകാപുരിയിലെ കാര്യങ്ങൾ ചോദിക്കുന്നു. എല്ലാവരും ഓരോരുത്തരെ പേരെടുത്ത് പറയുന്നുണ്ട് അല്ലെ. അവർക്കെല്ലാം സുഖമാണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പൊ ഇതെല്ലാം ഊഹാപോഹങ്ങളായിട്ടാണ് ചോദിക്കുന്നത്, സങ്കല്പിച്ച് ചോദിക്കുന്നതാണ് അങ്ങനെ ഓരോന്ന്. അപ്പൊ ഇവിടെ യുധിഷ്ഠിര മഹാരാജാവിന് അറിയാം അല്ലേ. അപ്പൊ എന്താണ് നമ്മുടെ ഭഗവാൻ തിരിച്ച് പോകാറായിട്ടുണ്ട് എന്നുള്ളത് നാരദ മുനിയിൽ നിന്നും നമ്മൾ കഴിഞ്ഞ അധ്യായത്തിൽ പഠിച്ചതാണ് അല്ലെ, അറിവുണ്ട്. എന്നാലും അത് നേരിട്ട് അങ്ങ് ചോദിക്കാനായിട്ട് യുധിഷ്ഠിര മഹാരാജാവിന് സാധിക്കുന്നില്ല. കാരണം എന്താണ്? ഇത് അപ്രിയമായിട്ടുള്ള ഒരു കാര്യമാണ് അല്ലെ. അർജുനന് പറയാൻ പറ്റാത്തത് പോലെ തന്നെ യുധിഷ്ഠിര മഹാരാജാവിന് അതിനെക്കുറിച്ച് ചോദിക്കാനും മടിയാണ്. നമ്മൾ തന്നെ ചിലപ്പോ അങ്ങനെ ഉണ്ട് അല്ലെ, ചില കാര്യങ്ങള് നമ്മുടെ മനസ്സിൽ തോന്നിയാലും എന്ത് ചെയ്യത്തില്ല, നമുക്ക് ചോദിക്കാനൊരു മടിയായിരിക്കും അല്ലെ. അപ്പൊ പ്രത്യേകിച്ചും ദോഷം വരുന്ന കാര്യങ്ങളായിരിക്കാം അല്ലെ, നമുക്ക് ഇഷ്ടപ്പെടാത്ത കാര്യങ്ങൾ, അതപ്പോ അങ്ങനെ ചോദിക്കാനായിട്ട് നമുക്ക് മടി. അതേപോലെയാണ് യുധിഷ്ഠിര മഹാരാജാവിന്റെ ഇവിടെ അവസ്ഥ. അപ്പൊ അർജുനന് തക്കവണ്ണം എന്തോ വിഷമം പറ്റിയിട്ടുണ്ടെന്നറിയാം. പക്ഷെ ഒരു ഊഹാപോഹവും ഉണ്ട്, ചിലപ്പോ ഭഗവാൻ തിരിച്ചു പോയോ എന്നുള്ള ഒരു തോന്നലും ഉണ്ട്. പക്ഷെ അത് അങ്ങോട്ട് ചോദിക്കുന്നില്ല എന്നുള്ളതാണ് അല്ലെ. അപ്പൊ ഇങ്ങനെ കറങ്ങി തിരിഞ്ഞ് ഓരോന്ന് ഇങ്ങനെ ചോദിച്ച് അവസാനം എന്താണ് അർജുനൻ മറുപടി പറയാനായിട്ട് എന്താണ് ഗദ്ഗദ കണ്ഠനായിട്ടാണ് അല്ലെ. ആദ്യം എന്താണ് ശബ്ദം പുറത്തോട്ട് വരുന്നില്ലായിരുന്നു. പിന്നെ എങ്ങനെയോ എന്ത് ചെയ്ത് കണ്ണീരൊക്കെ ഒപ്പി എങ്ങനെയോ പറഞ്ഞൊപ്പിക്കുകയാണ് ഇവിടെ ചെയ്യുന്നത്. അപ്പൊ ഈ ശ്ലോകത്തില് ആരെക്കുറിച്ച് പറയുന്നു? ഭീമനെ കുറിച്ചാണ് പറയുന്നത്. ഭീമൻ ആര് വധിച്ചതാണ്? ജരാസന്ധനെ വധിച്ച കാര്യമാണ് ഈ ശ്ലോകത്തിൽ പറയുന്നത്. അപ്പൊ ആയിരക്കണക്കിന് രാജാക്കന്മാരുടെ ശിരസ് ആർക്ക് വേണ്ടിയിട്ട്? മഹാഭൈരവന് ബലിയർപ്പിക്കാനായിട്ട് കരുതി വച്ചിരുന്ന ആ ജരാസന്ധനെ ഭീമൻ എന്ത് ചെയ്തു? ഭഗവാന്റെ നിർദ്ദേശത്താല് രണ്ടായിട്ട് പിളർന്ന് രണ്ട് വശത്തോട്ട് എറിയുകയാണ് അല്ലെ, ഓപ്പോസിറ്റ് ദിശയിലോട്ട് എറിയുകയാണ്. അപ്പൊ അതിനെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. അതെല്ലാം ഭഗവാന്റെ കാരുണ്യത്താൽ നടന്ന കാര്യമാണ്. ജരാസന്ധനെ വധിക്കുന്നത് പാണ്ഡവരെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. കാരണം എന്താണ്? അവർ എന്ത് നടത്താൻ പോകുന്നു? അശ്വമേധയാഗം നടത്താൻ പോവുകയാണ് അല്ലെ. അപ്പൊ എല്ലാ രാജാക്കന്മാരെയും എന്ത് ചെയ്യണം? വനിതയെ കൊണ്ടുവരണം. ഇവർക്ക് പാണ്ഡവർക്ക് കീഴ്പ്പെടുത്തണം അല്ലെ. പാണ്ഡവരുടെ അല്ലെങ്കിൽ യുധിഷ്ഠിരന്റെ അധീശത്വം അവരെല്ലാം അംഗീകരിക്കണം. അപ്പൊ അത് ചിലപ്പോ യുദ്ധം ചെയ്തായിരിക്കും, അല്ലെങ്കിൽ ചിലപ്പോ അല്ലാതെ ടാക്ടിക്സ് ഉപയോഗിച്ചായിരിക്കും. അപ്പൊ ജരാസന്ധൻ അവർക്ക് വഴങ്ങുന്ന ആളല്ല. അദ്ദേഹം എന്താണ്? മഗധയിലെ മഹാവീരനായിട്ടുള്ള ഒരു ഭരണാധികാരിയാണ്. മഗധ എന്ന് പറയുമ്പോൾ അതിനൊരു പ്രത്യേകതയുണ്ട്. ഈ മഗധ എന്ന് പറയുന്നത് വേദ സംസ്കാരത്തിന്റെ പുറത്തു വരുന്ന ഒരു രാജ്യമാണ്. ഇപ്പോഴത്തെ ബീഹാർ അന്ന് മഗധ തുടങ്ങിയ രാജ്യങ്ങളായിരുന്നു. ബുദ്ധമതം, ജൈനമതം ഒക്കെ ഉണ്ടായത് ഈ ബീഹാർ പ്രദേശത്താണ്. അപ്പൊ ഈ ബീഹാർ പ്രദേശം എന്ന് പറയുന്ന വേദ സംസ്കാരത്തിന്റെ പരിധിയിൽ പെടാത്ത സംസ്കാരമുള്ള പ്രദേശങ്ങളാണ്. അതുകൊണ്ടാണ് അവർ ആരാധിക്കുന്നത് ഭൈരവനെ, അതായത് ശിവഭഗവാനെ ആരാധിക്കുന്നത്. വേദത്തിലാണെങ്കിൽ വിഷ്ണുവിനെ ആയിരിക്കും ആരാധിക്കുക അല്ലെ. അപ്പൊ അതിന് പുറത്ത് വരുന്നത് കൊണ്ടാണ് മഹാദേവനെ ആരാധിക്കുന്നത്. ആ ഭൈരവന് ധാരാളമായിട്ട് പ്രകീർത്തിച്ച് ഒരുപാട് വരങ്ങളെല്ലാം ആര് നേടിയിട്ടുണ്ട്? ജരാസന്ധൻ നേടിയിട്ടുണ്ട്. അപ്പൊ എത്രത്തോളം ശിവഭഗവാനെ ആരാധിക്കാമോ, ഭൈരവനെ ആരാധിക്കാമോ, അത്രത്തോളം ആരാധിക്കും. അതിന് എന്താ യജ്ഞം നടത്തുന്ന? നരബലിയാണ് ഇവിടെ നടത്തുന്നത് അല്ലെ. സാധാരണ മൃഗങ്ങളാണ്, ഇവിടെ ഇദ്ദേഹം ചെയ്യുന്ന എന്താണ്? നരബലിയാണ്. അത് എന്തുകൊണ്ടാണ്? ഈ വേദ സംസ്കാരത്തിന്റെ പുറത്ത് വരുന്ന
പ്രദേശമായത് കൊണ്ടാണ്, ആ സംസ്കാരമായത് കൊണ്ടാണ് നരബലി നടത്തുന്നത്. വേദങ്ങളിൽ നരബലിയെ കുറിച്ച് പറയുന്നേ ഇല്ല അല്ലെ. അപ്പൊ മൃഗബലിയെ കുറിച്ചാണ് പറയുന്നത്, യജ്ഞത്തിൽ മൃഗബലി. അപ്പൊ ആ ഏതാണ് നരാധിപനെ എന്ത് ചെയ്തു കീഴ്പ്പെടുത്തിയത് ഭഗവാന്റെ കാരുണ്യം കൊണ്ടാണ്, ഭഗവാന്റെ കൃപ കൊണ്ടാണ്, അനുഗ്രഹം കൊണ്ടാണ്, നിർദ്ദേശം കൊണ്ടാണ് സാധിച്ചത് എന്നാണ് ഇവിടെ പറയുന്നത്. ഹരേ കൃഷ്ണ. വിവർത്തനം ഭാവാർത്ഥം ശ്രീല പ്രഭുപാദർക്ക് ജയ്. അദ്ദേഹത്തിന്റെ കൃപയാൽ, ആരുടെ? ശ്രീകൃഷ്ണ ഭഗവാന്റെ കൃപയാൽ 10,000 ആനകളുടെ ശക്തിയുള്ള, അതാണ് ഭീമന് 10,000 ആനകളുടെ ശക്തിയാണ് അല്ലെ. അങ്ങയുടെ ആദരണീയനായ അനുജൻ നിരവധി രാജാക്കന്മാർ പാദസേവ ചെയ്യുന്ന ജരാസന്ധനെ വധിച്ചു. അപ്പൊ ധാരാളം രാജാക്കന്മാരെ ആര് കീഴ്പ്പെടുത്തിയിട്ടുണ്ട്? ജരാസന്ധൻ അല്ലെ. അതുകൊണ്ട് അവരെല്ലാം ആരെ പാദസേവ ചെയ്യുന്നു? ജരാസന്ധന്. ആ ജരാസന്ധനെ 10,000 ആനകളുടെ ശക്തിയുള്ള അങ്ങയുടെ അനുജൻ വധിച്ചു. ഈ രാജാക്കന്മാരെല്ലാം ജരാസന്ധന്റെ മഹാഭൈരവ യജ്ഞത്തിനായി കൊണ്ടുവരപ്പെട്ടവരായിരുന്നു. അപ്പൊ പരാജയപ്പെടുത്തുന്നവരെ എല്ലാം എന്ത് ചെയ്യുന്നു? കൊണ്ടുവന്ന് ഭൈരവന് ബലിയർപ്പിക്കുകയാണ് ചെയ്യുന്നത് ജരാസന്ധൻ. എന്നാൽ അവരെല്ലാവരും അപ്രകാരം മോചിപ്പിക്കപ്പെട്ടു. എങ്ങനെയാണ്? ജരാസന്ധനെ വധിച്ച് മോചിപ്പിക്കപ്പെട്ടു. അനന്തരം അവർ അങ്ങേക്ക് ഉപചാരം അർപ്പിച്ചു. അപ്പൊ യുധിഷ്ഠിര മഹാരാജാവിനോട് പറയുകയാണ്, ഈ രാജാക്കന്മാരെല്ലാം മോചിപ്പിക്കപ്പെട്ടപ്പോ എന്ത് ചെയ്തു? യുധിഷ്ഠിര മഹാരാജാവിന്റെ നേതൃത്വം അംഗീകരിക്കുകയും നികുതി കൊടുക്കുകയും ഒക്കെ ചെയ്തു. അപ്പൊ മേൽക്കോയ്മ അംഗീകരിച്ചു. അപ്പൊ അത് ഏതിന്റെ ഭാഗം? അശ്വമേധയാഗത്തിന്റെ ഭാഗമായിട്ട് വരുന്നു. ഭാവാർത്ഥം: മഗധയിലെ അതിശക്തനായ രാജാവായിരുന്നു ജരാസന്ധൻ. അദ്ദേഹത്തിന്റെ ജനനത്തെയും കർമ്മങ്ങളെയും സംബന്ധിച്ച പുരാവൃത്തവും അതിരസകരമാണ്. പുരാവൃത്തം എന്ന് വെച്ചാൽ പണ്ടേ ഇങ്ങനെ പറഞ്ഞു കേൾക്കുന്ന സ്റ്റോറീസ് ആണ്. അത് എന്താണ്? ജനിച്ചതിനെ കുറിച്ചും പ്രത്യേകതയുണ്ട്, സ്റ്റോറീസ് ഉണ്ട്. കർമ്മത്തിനെ കുറിച്ചും പ്രവർത്തികളെ കുറിച്ചും ഒരുപാട് കഥകളുണ്ട്, രസകരമായിട്ടുള്ള കഥകൾ. അദ്ദേഹത്തിന്റെ പിതാവ് ബൃഹദ്രഥ രാജാവും സമൃദ്ധിയുള്ളവനും പ്രബലനുമായ മഗധ രാജാവായിരുന്നു. ബൃഹദ്രഥനാണ് പിതാവ്. എന്നാൽ കാശി രാജാവിന്റെ 2 പുത്രിമാരെ പരിണയിച്ചുവെങ്കിലും അദ്ദേഹത്തിന് ഒരു പുത്രൻ ഉണ്ടായില്ല. 2 രാജ്ഞിമാരിൽ നിന്നും ഒരു പുത്രന് ലഭിക്കാത്തതിനാൽ വളരെയധികം നിരാശനായി തീർന്ന രാജാവ് പത്നിമാരോടൊപ്പം കൊട്ടാരം ഉപേക്ഷിച്ച് തപസ്സനുഷ്ഠിക്കാൻ വനത്തിലേക്ക് യാത്രയായി. എന്നാൽ വനത്തിൽ വെച്ച് ശ്രേഷ്ഠനായ മഹർഷി പുത്രനുണ്ടാകാൻ അദ്ദേഹത്തെ അനുഗ്രഹിച്ച് ഒരു മാമ്പഴം രാജ്ഞിമാർക്ക് ഭക്ഷിക്കാനായി അദ്ദേഹത്തിന് നൽകി. അപ്രകാരം ചെയ്ത രാജ്ഞിമാർ താമസിയാതെ ഗർഭിണികളായി. അപ്പൊ എന്താണ്? 2 രാജ്ഞിമാരുണ്ടായിട്ടും മക്കളുണ്ടായില്ല. അപ്പൊ എന്തേത്? തപസ്സനുഷ്ഠിക്കാൻ പോയപ്പോ ആരെ കണ്ടുമുട്ടി? ഒരു മഹർഷി, ശ്രേഷ്ഠനായ മഹർഷി. അപ്പൊ ഇവർക്ക് കുഞ്ഞുങ്ങൾ ഉണ്ടാകാനായിട്ട് ഒരു മാമ്പഴം ജപിച്ചു നൽകുന്നു. ദിവ്യമായിട്ടുള്ള ഒരു മന്ത്രത്താല് നൽകുന്നു. അങ്ങനെ അവരെന്ത് ചെയ്തു? കഴിക്കുകയും ഗർഭിണികളാവുകയും ചെയ്തു. രാജ്ഞിമാർ സന്താനങ്ങളെ ഗർഭം ധരിച്ചു കണ്ട രാജാവ് അത്യധികം സന്തോഷവാനായി. എന്നാൽ പ്രസവം അടുത്തപ്പോൾ രാജ്ഞിമാർ ഒരു ശിശുവിനെ 2 അർദ്ധഭാഗങ്ങളായി പ്രസവിച്ചു. അപ്പൊ ഓരോ രാജ്ഞിയും ഓരോ കുഞ്ഞിന്റെ പകുതി ഭാഗം പ്രസവിച്ചു അല്ലെ. അപ്പൊ 2 ഭാഗങ്ങളെയാണ് 2 പേരായിട്ട് പ്രസവിച്ചത്. അപ്പൊ ഒരു പൂർണ്ണ കുഞ്ഞിനെ കിട്ടുന്നില്ല, 2 ഭാഗമായിട്ട്. അപ്പൊ അവരെന്ത് ചെയ്യുന്നു? ആ കുഞ്ഞിനെ കളയുന്നു അല്ലെ. അതായത് ഓരോ രാജ്ഞിയുടെയും ഗർഭത്തിൽ നിന്ന് ഒരു ഭാഗം വീതം ഒരു മഹാരാക്ഷസി പാർത്തിരുന്ന വനത്തിൽ ഈ 2 ഭാഗങ്ങളും ഉപേക്ഷിക്കപ്പെട്ടു. അപ്പൊ ഈ കുഞ്ഞിനെ കൊണ്ടുപോയിട്ട് കാര്യമില്ലല്ലോ, പകുതിയുള്ള അല്ലെ, നടുകയുള്ള പകുതിയാണ്. അപ്പൊ അത് കാരണം എന്ത് ചെയ്തില്ല? അവര് കൊണ്ടുപോയില്ല. നവജാത ശിശുവിന്റെ കോമളമായ മാംസവും രക്തവും ലഭിച്ചതിൽ രാക്ഷസി സന്തോഷിച്ചു. കൗതുകത്താൽ അവൾ 2 ഭാഗങ്ങളെയും കൂട്ടിയോജിപ്പിച്ചു. അപ്പൊ ഇതെന്താ ഇങ്ങനെ എന്നുള്ളതില് അല്ലെ. അപ്പൊ നമ്മൾ 2 പകുതി കിട്ടുമ്പോ നമ്മളത് ചേർത്ത് വെക്കാൻ ശ്രമിക്കുന്നത് പോലെ ഈ രാക്ഷസിയും അങ്ങനെ ചേർത്ത് വെച്ചപ്പോ എന്ത് ചെയ്തു? ആ ശിശു പൂർണ്ണനാകുകയും ജീവൻ പുനരാർജിക്കുകയും ചെയ്തു. അപ്പൊ ഇവര് മാതാക്കള് കളഞ്ഞിട്ട് പോയതാണ്, പക്ഷെ രാക്ഷസിയാണ് അവരെ പൂർണ്ണ കുഞ്ഞാക്കി മാറ്റിയത്.
ആ ശിശു പൂർണ്ണയാകുകയും ജീവൻ പുനരാർജിക്കുകയും ചെയ്തു. ഈ രാക്ഷസിയുടെ പേരെന്താണ്? ജര. ജര. പുത്രരഹിതനായ രാജാവിനോട് അനുകമ്പ തോന്നുകയാൽ അവൾ രാജാവിന്റെ അടുക്കൽ ചെല്ലുകയും അദ്ദേഹത്തിന് സുന്ദരനായ പുത്രനെ സമ്മാനിക്കുകയും ചെയ്തു. അപ്പൊ രാക്ഷസിയാണെങ്കിലും എന്താണ്, ഒരു ദയവുണ്ടായി അല്ലേ? അങ്ങനെ മഹാരാജാവിന് എന്ത് ചെയ്തു? ഈ കുട്ടിയെ സമ്മാനിച്ചു, സുന്ദരനായ പുത്രന്. രാജാവിന്റെ പേരെന്താണ്? ബൃഹദ്രഥൻ. ബൃഹദ്രഥ അല്ലെ? ബൃഹദ്രഥ. അതൊന്ന് ഓർത്ത് വെച്ചോളാം. ഹരേ കൃഷ്ണ. പുത്രരഹിതനായ അത് പറഞ്ഞു. അദ്ദേഹത്തിന് രാക്ഷസിയിൽ സന്തുഷ്ടനായ രാജാവ് അവളുടെ ആഗ്രഹപ്രകാരമുള്ള എന്തെങ്കിലും പാരിതോഷികം നൽകുവാൻ ആഗ്രഹിച്ചു. ആ ശിശുവിനെ തന്റെ നാമവുമായി ബന്ധപ്പെടുത്തി ഒരു നാമം നൽകാനുള്ള അവളുടെ ഇംഗിതം അറിയിക്കുകയും അപ്രകാരം ആ ശിശു ജര എന്ന രാക്ഷസിയാൽ സന്ധിപ്പിച്ചത് എന്ന അർത്ഥത്തിൽ ജരാസന്ധൻ എന്ന് നാമകരണം ചെയ്യപ്പെടുകയും ചെയ്തു. അപ്പൊ ജരാസന്ധൻ എങ്ങനെയാണ് ഒറിജിനേറ്റ് ചെയ്തതെന്നാണ് അല്ലെ? അപ്പൊ ജര രണ്ട് ഭാഗങ്ങള്, കുഞ്ഞുങ്ങളുടെ രണ്ട് ഭാഗങ്ങള് ചേർത്ത് വെച്ച് പൂർണ്ണ കുഞ്ഞാക്കി മാറ്റിയപ്പോ എന്ത് ചെയ്തു? രാജാവിന് അതിനെ സമ്മാനിച്ചു. അപ്പൊ രാജാക്കന്മാരെപ്പോഴും അങ്ങനെയാണല്ലോ, എന്തെങ്കിലും കിട്ടിയാല് തിരിച്ച് ഗിഫ്റ്റ് കൊടുക്കുന്ന ആളുകളാണ്. അപ്പൊ അങ്ങനെ എന്ത് ചെയ്തു? എന്തെങ്കിലും ആ രാക്ഷസിക്ക് കൊടുക്കണമെന്ന് ആഗ്രഹിച്ചപ്പോ രാക്ഷസി എന്താ പറഞ്ഞത്? എന്റെ നാമം ഓർമ്മിപ്പിക്കുന്ന തരത്തിൽ പേര് കൊടുക്കാൻ. അപ്പൊ ജരാസന്ധൻ അല്ലെ? രണ്ട് ഭാഗം യോജിപ്പിച്ച ആൾ, സന്ധിപ്പിച്ച ആൾ. വാസ്തവത്തിൽ ഈ ജരാസന്ധൻ വിപ്രചിത്തി എന്ന ദാനവന്റെ അവിഭാജ്യ ഘടകങ്ങളിൽ ഒരുവനായി ജന്മം കൊണ്ടവനാകുന്നു. അപ്പൊ ദാനവ കുലത്തിലാണ് ഇത് വരുന്നത്. ഇപ്പൊ ബൃഹദ്രഥ രാജാവ് ദാനവനല്ല. പക്ഷെ ഈ ജരാസന്ധൻ ഏത് ഇതിലാണ് വരുന്നത്? പിൻഗാമിയായിട്ട് വരുന്നത് അസുരന്റെ കുലത്തിലാണ്. അതിന്റെ ഭാഗമായിട്ടാണ് ഇദ്ദേഹം ജനനമെടുക്കുന്നത്. ഏതു ദിവ്യ പുരുഷന്റെ അനുഗ്രഹത്താലാണോ രാജ്ഞിമാർ ശിശുവിനെ ഗർഭം ധരിച്ചത്, ചണ്ഡകൗശികൻ എന്നറിയപ്പെടുന്ന ആ മഹർഷി പിതാവായ ബൃഹദ്രഥനോട് ആ ശിശുവിനെ കുറിച്ച് പ്രവചിച്ചിരുന്നു. അപ്പൊ ഇങ്ങനെ ആയിരിക്കും ഈ കുഞ്ഞ് എന്നെല്ലാം മുൻകൂട്ടി പറഞ്ഞിരുന്നു എന്നാണ് പറയുന്നത്. പക്ഷെ എന്തായാലും രാജാവ് അപ്പൊ കൊണ്ടുപോയില്ല അല്ലെ? പിന്നീടാണ് ഈ കുഞ്ഞിനെ ഒരു കുഞ്ഞാക്കി മാറ്റി സമ്മാനിക്കപ്പെടുന്നത്. അപ്പൊ എന്താണെങ്കിലും അസുരകുലത്തിലാണ് ഇത് വരുന്നതെന്നുള്ളതെല്ലാം ബൃഹദ്രഥന് അറിയാമായിരുന്നു. ആസുരീയ ഗുണങ്ങൾ ജരാസന്ധനിൽ ജന്മന ആവേശിതമായിരുന്നതിനാൽ സ്വാഭാവികമായി അയാൾ സർവഭൂതഗണങ്ങളുടെയും ആസുരീകരായ വ്യക്തികളുടെയും പ്രഭുവായ പരമശിവന്റെ മഹാഭക്തനായി തീർന്നു. അപ്പൊ പരമശിവനെ ആരാധിക്കുന്നവരാരാണ്? ആസുരി. നമ്മൾ നേരത്തെ ഹിരണ്യകശിപു, ഹിരണ്യാക്ഷൻ അവരൊക്കെ ഇതുപോലെ ആയിരുന്നു അല്ലെ? രാവണൻ. രാവണൻ. അവരെല്ലാം ആസുര സ്വഭാവമുള്ള അസുരന്മാരെല്ലാം ശിവഭഗവാന്റെ ഭക്തരായിരുന്നു. അപ്പൊ അതേപോലെ സർവഭൂതഗണങ്ങളുടെയും നാഥനാണ് പരമശിവൻ. രാവണൻ മഹാശിവഭക്തനായിരുന്നു. അതുപോലെ തന്നെയായിരുന്നു രാജാവ് ജരാസന്ധനും. തടവിലാക്കപ്പെട്ട എല്ലാ രാജാക്കന്മാരെയും മഹാഭൈരവന് ശിവന് ബലിയർപ്പിക്കുക ജരാസന്ധന്റെ പതിവായിരുന്നു. തന്റെ സേനാബലത്താൽ അയാൾ എന്ത് ചെയ്തു? നിരവധി നാട്ടുരാജാക്കന്മാരെ പരാജിതരാക്കുകയും മഹാഭൈരവന് ബലി അർപ്പിക്കാനായി അവരെ തടവിലാക്കുകയും ചെയ്തിരുന്നു. അപ്പൊ പല പ്രാവശ്യം ബലി അർപ്പിച്ചിട്ട് ഇപ്രാവശ്യവും കുറെ രാജാക്കന്മാരെ കീഴ്പ്പെടുത്തിയവരെല്ലാം എന്ത് ചെയ്തു? ജയിലിൽ അടച്ചിരിക്കുകയാണ് അല്ലെ? ഇതിനു വേണ്ടിയിട്ട് ആ യജ്ഞം നടത്തുമ്പോ ബലി അർപ്പിക്കാനായിട്ട്. ഇപ്പോഴത്തെ ബീഹാർ പ്രവിശ്യയിൽ മഹാഭൈരവന്റെ അഥവാ കാലഭൈരവന്റെ നിരവധി ഭക്തന്മാരുണ്ട്. ശ്രീകൃഷ്ണന്റെ മാതുലനായ കംസന്റെ ബന്ധുവായിരുന്നു ജരാസന്ധൻ. ആകയാൽ കംസന്റെ മരണശേഷം ജരാസന്ധൻ ശ്രീകൃഷ്ണന്റെ ഒരു വലിയ ശത്രുവായി തീർന്നു. അപ്പൊ എന്താണ്? കംസൻ വിവാഹം കഴിച്ചത് എവിടെ നിന്നായിരുന്നു? ജരാസന്ധന്റെ മക്കളെ ആയിരുന്നു അല്ലെ? അങ്ങനെയല്ലേ നമ്മൾ കേട്ടിട്ടുള്ളത്. അപ്പൊ അങ്ങനെ എന്താണ്, മക്കളൊക്കെ വിധവകളായപ്പോ എന്ത് ചെയ്തു? അതിന് കാരണക്കാരനായ കംസൻ വധിക്കപ്പെട്ടപ്പോ അതിന് കാരണക്കാരനായ ഭഗവാനോട് ജരാസന്ധന് ശത്രുത തുടങ്ങുകയും ചെയ്തു. എന്നാൽ
ജരാസന്ധനും ഭഗവാനും തമ്മില് നിരവധി യുദ്ധങ്ങൾ ഉണ്ടായി. ശ്രീകൃഷ്ണ ഭഗവാൻ ജരാസന്ധന്റെ സേന അംഗങ്ങളെ വധിക്കാതെ ജരാസന്ധനെ മാത്രം വധിക്കുവാൻ ആഗ്രഹിച്ച. അപ്പൊ ഏതാണ്, രാജാവ് മാത്രം വധിക്കപ്പെട്ടാൽ മതി. കാരണം എന്താണ്, അദ്ദേഹമാണ് ആസുര സ്വഭാവം കാണിക്കുന്നത് അല്ലേ. അപ്പൊ അദ്ദേഹത്തിന്റെ സൈന്യം നിർദോഷികളാണ്. അപ്പൊ അവരെ വധിക്കേണ്ട കാര്യം ഇല്ല. അതുപോലെ തന്നെ അതിന് വേറെ ഒന്ന് വരുന്നു ഉദാഹരണം. വേറൊന്ന് എന്താണ്, ജരാസന്ധൻ മധുര ആക്രമിച്ചപ്പോ ഭഗവാനും എല്ലാവരും എന്ത് ചെയ്ത് കുടുംബവും അവിടെ നിന്ന് ഓടിപ്പോയി അല്ലെ, ദ്വാരക പണിത് അവിടെ വാസോപയും അല്ലെ. കാരണം എന്താണ്, സൈനികർ വധിക്കപ്പെടണ്ട എന്നതായിരുന്നു അവിടെയും ഉദ്ദേശം. ആകയാൽ അയാളെ വധിക്കുവാനായി ഒരു പദ്ധതി ആസൂത്രണം ചെയ്തു. ശ്രീകൃഷ്ണനും ഭീമനും അർജുനനും പാവപ്പെട്ട ബ്രാഹ്മണരുടെ വേഷത്തെ രാജാവ് ജരാസന്ധനെ സമീപിച്ച് ദാനം യാചിച്ചു. ഇപ്പൊ നമ്മൾ മഹാഭാരതം സീരിയൽ കണ്ടിട്ടുള്ളവർക്ക് ഇതെല്ലാം അറിയാമായിരിക്കും. അവിടെ ഇതെല്ലാം കാണിക്കുന്നുണ്ട്. ആരെങ്കിലും കണ്ടോ മഹാഭാരതം സീരിയല്? ഹരേ കൃഷ്ണ. അപ്പൊ അതിലിതെല്ലാം അതേപോലെ കാണിക്കുന്നുണ്ട്. ഇതിൽ കൊടുത്തിരിക്കുന്ന പോലെ തന്നെ അതിൽ കാണിക്കുന്നുണ്ട്. ജരാസന്ധൻ ബ്രാഹ്മണർക്ക് ഒരിക്കലും ദാനം നിഷേധിച്ചിരുന്നില്ല. ഇപ്പൊ ബ്രാഹ്മണ വേഷത്തിലാണ് പോയത്, അതുകൊണ്ട് എന്ത് ചോദിച്ചാലും എന്ത് ചെയ്യും, അനുവദിക്കും. മാത്രവുമല്ല നിരവധി യജ്ഞങ്ങളും അനുഷ്ഠിച്ചിരുന്നു. അപ്പം ബ്രാഹ്മണരെ ബഹുമാനിക്കുകയും ചെയ്യും, യജ്ഞങ്ങൾ അനുഷ്ഠിക്കുകയും ചെയ്യും. നടത്തുന്നത് നരബലി എന്നേ ഉള്ളൂ അല്ലെ. എങ്കിലും അയാൾ ഭക്തിയുടെ സേവനത്തിന്റെ സമാന നിലയിലല്ലായിരുന്നു. ബ്രാഹ്മണരെ ബഹുമാനിക്കുകയും യജ്ഞങ്ങൾ നടത്തുകയും ചെയ്യും, എങ്കിലും അദ്ദേഹം എന്താണ്, യഥാർത്ഥ ഭക്തിയുടെ സേവനത്തിലല്ല. കാരണം എന്താണ്, ഭഗവാനെ അല്ല അദ്ദേഹം എന്ത് ചെയ്യുന്നത്, പ്രകീർത്തിക്കുന്നതും പൂജകൾ ചെയ്യുന്നതും. ശ്രീകൃഷ്ണ ഭഗവാനും അർജുനനും ഭീമസേനനും ജരാസന്ധനുമായി യുദ്ധത്തിൽ ഏർപ്പെടണമെന്ന തങ്ങളുടെ ആവശ്യം ഉന്നയിക്കുകയും ജരാസന്ധൻ ഭീമസേനോട് മാത്രമേ യുദ്ധത്തിൽ ഏർപ്പെടുകയുള്ളൂ എന്ന വ്യവസ്ഥയിൽ തീരുമാനമാകുകയും ചെയ്തു. കാരണം എന്താണ്, ഈ 3 പേരിലും യുദ്ധത്തിന്റെ പ്രത്യേകതയാണ്. നേർക്കുനേർ യുദ്ധം ചെയ്യും, അതേപോലെ ഒരേ ലെവലിലുള്ളവർ തമ്മിലെ യുദ്ധം ചെയ്യും അല്ലെ. ഇപ്പൊ അർജുനനും ജരാസന്ധനും ഒരു മാച്ച് അല്ല, കൃഷ്ണനും ജരാസന്ധനും മാച്ച് അല്ല പുറമെ കാണുമ്പോ അല്ലെ. അപ്പൊ അതുകൊണ്ട് എന്ത് ചെയ്തു, അർജുനൻ ഭീമസേനോട് മാത്രം യുദ്ധം ചെയ്യും എന്ന് തീരുമാനിച്ചു. അങ്ങനെ അവരെല്ലാം ജരാസന്ധന്റെ അതിഥികളും യോദ്ധാക്കളും ആയിരുന്നു. അപ്പൊ ജരാസന്ധന്റെ അതിഥികൾ ഇപ്പൊ ആതിഥ്യ മര്യാദയൊക്കെ അപ്പോഴും ഉണ്ട് എന്നുള്ളതാണ്. ശത്രുവായിട്ട് വന്നാലും കുടുംബത്തിൽ വരുമ്പോൾ ആതിഥ്യ മര്യാദ കാണിക്കുന്നുണ്ട്. ഭീമനും ജരാസന്ധനും തമ്മിൽ അനേക ദിവസങ്ങൾ തുടർച്ചയായി യുദ്ധം ചെയ്തു. ജരാസന്ധനെ വധിക്കുവാൻ കഴിയാത്തതിനാൽ ഭീമസേനൻ നിരാശനായി തീർന്നു. എന്നാൽ ശിശുവായിരുന്നപ്പോൾ ജരാസന്ധനെ കൂട്ടിയോജിപ്പിച്ചതിനെ കുറിച്ചുള്ള സൂചന ശ്രീകൃഷ്ണൻ ഭീമസേനന് നൽകി അല്ലെ. അപ്പൊ ചെറിയ ഒരു വടി പോലെയുള്ളത് എടുത്ത് 2ആയിട്ട് കീറി 2 ഓപ്പോസിറ്റ് ഡയറക്ഷനിലേക്ക് അല്ലെ. ഭീമസേന നമ്മൾ കണ്ടു പല പ്രാവശ്യം കാല് പിടിച്ച് പിളർന്നുവെങ്കിലും അത് രണ്ടും ഒരേ സൈഡിലോട്ട് അല്ലെ, ഒരേപോലെയുള്ള 2 സൈഡിലോട്ട് എറിയുന്നത് കൊണ്ട് അത് വീണ്ടും സന്ധിക്കപ്പെട്ടു. അപ്പം വലത് കാല് ഇടത് ഭാഗത്തേക്ക്, ഇടത് കാല് വലത് ഭാഗത്തേക്ക് എറിഞ്ഞപ്പോഴാണ് സന്ധിക്കാനായിട്ട് സാധിക്കാതെ ജരാസന്ധൻ മരണമടയുന്നത്. അപ്പൊ അങ്ങനെ അതും ഡയറക്ഷൻ കൊടുത്തത് ആര് തന്നെയായിരുന്നു, ഭഗവാനായിരുന്നു. എന്നാൽ ശിശു അത് പറഞ്ഞ് അതിൻ പ്രകാരം ഭീമസേനൻ ജരാസന്ധനെ വീണ്ടും 2ആയി വലിച്ചു കീറുകയും അപ്രകാരം അവനെ വധിക്കുകയും ചെയ്തു. മഹാഭൈരവന് ബലി കൊടുക്കാൻ തടങ്കൽ പാളയത്തിൽ തടവിലാക്കപ്പെട്ടിരുന്ന എല്ലാ രാജാക്കന്മാരെയും ഭീമൻ അപ്രകാരം സ്വതന്ത്രരാക്കി. പാണ്ഡവരോട് കടപ്പാട് തോന്നിയ അവരെല്ലാം മഹാരാജാവ് യുധിഷ്ഠിരന് ഉപചാരം അർപ്പിച്ചു. അപ്പം എന്തായത്, അവരെല്ലാം യുധിഷ്ഠിരന്റെ പ്രജകളായിട്ട് മാറുകയാണ് ചെയ്യുന്നത്. കൃഷ്ണ, അപ്പൊ നമുക്ക് ഇന്ന് നിർത്താം. ഇവിടെ നമ്മളിപ്പോ കുറച്ചേ പറയാൻ പറ്റുള്ളൂ. പഞ്ചകൽപതരൂപശ്ച കൃപാ സിന്ധുഭേവിജ പതിദാനം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. अनंतकोटि वैष्णव भक्त वृंद की जय। श्रील प्रभुपाद की जय। गुरु महाराज की जय।